हरे कृष्णा। हे कृष्ण माताजी। हरे कृष्णा माताजी, प्रणाम। ओम हरे नमो कृष्ण भगवते माताजी। वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 16, നമ്മുടെ 16ാമത്തെ അധ്യായം. എന്താണ് 16ാമത്തെ അധ്യായത്തിന്റെ പേരേതാണ്? 15 കഴിഞ്ഞ് 16 എടുക്കേണ്ടത്. ദേവാസുര ഭാവങ്ങൾ. 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ അധ്യായം 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം ഇന്നലെ നമ്മൾ കണ്ടു. പുരുഷോത്തമ യോഗത്തിൽ എന്താണ് ഭഗവാൻ പറഞ്ഞത്? പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് പുരുഷോത്തമ യോഗം. ഇന്നലെ നമ്മൾ എടുത്ത അധ്യായം വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. അതിൽ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. എന്തൊക്കെയാണ് അതിൽ മെയിനായിട്ട് പറഞ്ഞത്? ഞാൻ ആരാണെന്നും ഈ ഭൗതിക ലോകം എന്താണെന്നും ഭഗവാൻ ആരാണെന്നും ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം, ഇതാണ് ശരിക്കും ആ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഭഗവാൻ കൃഷ്ണൻ ആദ്യം തന്നെ ആ ഭൗതിക ലോകത്തെ തല കീഴായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷത്തിനോട് ഉപമിച്ചുകൊണ്ട് അത് താൽക്കാലികമാണെന്നും നമുക്ക് അതിൽ നിന്ന് വിരക്തി നേടണമെന്നും നമ്മളെ പഠിപ്പിച്ചു തരാണ് ആദ്യം തന്നെ ഭഗവാൻ. ആദ്യം നമുക്ക് അതാണ് പറഞ്ഞു തരുന്നത് ഇന്നലത്തെ ഏതധ്യായാണ്? പുരുഷോത്തമ യോഗത്തിൽ. അത് കഴിഞ്ഞിട്ട് ജീവാത്മാവ് ഭഗവാന്റെ നിത്യാംശമാണെന്നും അതുപോലെ തന്നെ കർമ്മത്തിന്റെ ഫലങ്ങൾ കൊണ്ട് ശരീരങ്ങൾ മാറി മാറി അത് സ്വീകരിക്കേണ്ടി വരുന്നെന്നും ഭഗവാൻ നമുക്ക് വിശദീകരിച്ചു തന്നു ഇന്നലത്തെ അധ്യായത്തിൽ. പിന്നെന്താ പറഞ്ഞത്? ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്ന ശക്തി അത് താനാണെന്നും എല്ലാ ജീവികളുടെ ഹൃദയത്തിൽ പരമാത്മായിട്ട് വസിക്കുന്നതും താനാണെന്നും ഭഗവാനാണെന്നും ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ അവസാനം ഭഗവാൻ പറയുന്നുണ്ട്, ക്ഷരമായിട്ടുള്ളതും അക്ഷരമായിട്ടുള്ള എല്ലാത്തിനെയും അതിജീവിച്ച് ആ പരമപുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഞാനെന്ന് മനസ്സിലാക്കി അങ്ങനെ ഭഗവാനെ അറിയാം, ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക. അതാണ് മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. അങ്ങനെയാണ് ആ അധ്യായത്തിൽ നമുക്ക് 15ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ അതാണ് പുരുഷോത്തമ യോഗം. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു അധ്യായമായിരുന്നത് അധ്യായം 15 പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. ഇനി 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ. അധ്യായം 16 ദേവാസുര ഭാവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ദേവാസുര ഭാവങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള ഭാവങ്ങൾ. അതാണ് ദേവാസുര ഭാവം എന്ന് പറയുമ്പോൾ ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളെ കുറിച്ചാണ് ഈ 16ാമത്തെ അധ്യായത്തില് പറയുന്നത്. ദേവാസുര ഭാവങ്ങൾ അധ്യായം 16. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശീല പ്രഭുപാദിക്ക് ജയ്. ചെറിയൊരു അധ്യായമാണിതും. 24 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ ദൈവിക ഭാവവും ആസുരിക ഭാവത്തെയും കുറിച്ച് പറയുന്നു. 7 മുതൽ 20 വരെയുള്ള ഭാഗത്തില് ആസുരിക സ്വഭാവത്തെ കുറിച്ച് മാത്രം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. 21 മുതൽ 24 വരെ തെരഞ്ഞെടുക്കുക, അതായത് പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടൽ. അങ്ങനെ 3 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തെ തിരിച്ചിരിക്കുന്നത്. ഇതില് 16ാമത്തെ അധ്യായം. അപ്പൊ നമ്മളിവിടെ 15ാമത്തെ അധ്യായത്തില് നമുക്ക് എന്താണ് ഭൗതിക പ്രപഞ്ചമാകുന്ന അറിയാൽ വൃക്ഷത്തെ പറ്റി വിവരിച്ചു. അപ്പൊ ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വൃക്ഷത്തിന് മുകളിൽ ശുഭകരമായിട്ടുള്ള ദിവ്യശാഖകളെ താഴ്ത്ത അസുരിക ശാഖകളെയും പോഷിപ്പിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങള് അതാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഈ 16ാമത്തെ അധ്യായത്തില് ദൈവിക ഭാവവും ആസുരിക ഭാവവും അതാണ് ഈ ഫസ്റ്റത്തെ ഭാഗത്തില് കാണുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ ഇവിടെ ദൈവികമായ 26 സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്കും ചെയ്യിക്കുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞ 26 ഗുണങ്ങൾ ഭഗവാൻ പറയുന്നത്. ഇതൊക്കെയാണ്. അഭയം ശ്രീ ഭഗവാൻ ഉവാച.
അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗാവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞസ്യ സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധസ്ത്യാകാശാന്തീരപൈശുനം ദയാഭൂതേഷു ലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാധൃതി ശൗചം അദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദൈവീ അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സഹജീവികളോട് കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോൾ ഇവിടെ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ്? നിർഭയത, നമുക്ക് എന്തില്ലാതിരിക്കുക? ഒന്നിനെയും ഭയക്കാതിരിക്കുക, ഒന്നിനെയും ഭയമില്ലാതെ. പിന്നെന്താണ്? അസ്തിത്വത്തിന്റെ ശുദ്ധി. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒരേപോലെ നമ്മൾ പറയുന്ന കാര്യം തന്നെ നമ്മൾ പ്രവർത്തിക്കുക, ചിന്തിക്കുന്നത് തന്നെ നമ്മൾ പ്രവർത്തിക്കുക. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരസ്യദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള ആഗ്രഹമില്ലായ്മ, ഇതെല്ലാം എന്താണ്? ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. അപ്പോൾ 26 ഗുണങ്ങള് എങ്ങനെയുള്ളവർ? എന്താണിത്? ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങളാണ് ഈ ഗുണങ്ങൾ. ഇത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് അനുയോജ്യമായ രീതിയിൽ നമ്മളിത് വളർത്തിയെടുക്കാനായിട്ട്, നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളിത് വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് എത്താനായിട്ട് സഹായിക്കുന്നതാണ് എന്ത്? ഈ ഗുണങ്ങൾ. ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രവണതകൾ ഉള്ളവരെ പറ്റി പറയുമ്പോൾ ജാത്യ എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്താനോൽപാദനം നടത്തുന്നതിനെയാണ് വൈദിക ഗ്രന്ഥങ്ങൾ ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്നത്. ദൈവിക ഗുണങ്ങളോട് കൂടി പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ മനുഷ്യൻ സാമൂഹിക ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട 10 നിയമങ്ങൾ അനുസരിക്കണം. അപ്പോൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ഈ ദൈവിക ഗുണത്തിൽ മക്കള് സന്താനോൽപാദനം നടത്താനായിട്ട് നമ്മൾ ശാസ്ത്രങ്ങളിൽ പറയുന്ന പോലെ നമ്മൾ എന്താണ് പറഞ്ഞത്? ഷോഡശ സംസ്കാരം അത് അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാപി ചാദസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം ഇവ അസുരഗുണങ്ങളാണ്. അപ്പൊ അസുരഗുണങ്ങൾ നേരത്തെ പറഞ്ഞത് 26 ദൈവിക ഗുണങ്ങള്. ഇനി അസുരഗുണങ്ങൾ എന്ന് പറയുന്നത് ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ എന്താണ്? ആസുരിക സ്വഭാവത്തില് കാണുന്നതാണ്, അസുരന്മാരിൽ കാണുന്ന ഗുണങ്ങളാണ് ഇതെല്ലാം. ഈ ശ്ലോകം നരകത്തിലേക്കുള്ള രാജവീതിയെ പ്രതിനിധീകരിക്കുന്നു. മാതൃഗർഭത്തിൽ നിന്ന് ശരീരം ഉളവാകുന്നതോട് കൂടി തന്നെ ആർജിക്കപ്പെടുന്നതാണ് എന്ത്? ഈ ആസുരിക സ്വഭാവങ്ങൾ. വളരും തോറും ഈ ദുർഗുണങ്ങള് കൂടുതൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മളിലുള്ള ആസുരിക സ്വഭാവത്തിന്റെ ദുർഗുണങ്ങളും എന്ത് ചെയ്യും? അതും തന്നെത്താനെ വളർന്നുകൊണ്ടേയിരിക്കും, വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായാസുരീമത മാശുച സമ്പദം ദേവി അഭിജാതസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളുടെ പിറന്നതായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പോ അർജുനനോട് ഭഗവാൻ പറയാണ്, അഭൗതികമായിട്ടുള്ള ഗുണങ്ങള് മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങള് ബന്ധന കാരണങ്ങളുമാണ്. അസുരിക ഗുണങ്ങൾ എങ്ങനെയാണ്? നമുക്ക് ബന്ധനത്തിന് കാരണമാകുന്നതാണ് അസുര ഗുണങ്ങള്. പക്ഷെ അഭൗതികമായ ഗുണങ്ങൾ, അതായത് ഭൗതികതയ്ക്ക് മുകളിലുള്ള ഗുണങ്ങളോ മുക്തിക്ക് കാരണമാകുന്നതാണ്. അപ്പൊ അർജുനനോട് പറയാണ്, നീ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? നീ ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്. അതുകൊണ്ട് നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയാണ്. ആസുര പ്രകൃതിയോടെ ജനിച്ചവനല്ല
നീ എന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. യുദ്ധത്തിലേർപ്പെട്ടു എന്നത് അർജുനന്റെ അസുര സ്വഭാവത്തെ അല്ല വെളിപ്പെടുത്തുന്നത്. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണെന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് അസുര സ്വഭാവം. അതിനാൽ അർജുനൻ വിഷാദിക്കാൻ ഒരു കാരണവുമില്ല. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് അർജുനൻ ആരാകുന്നില്ല, ഒരു അസുരനാവുന്നില്ല. അർജുനൻ ഒരു ക്ഷത്രിയൻ കൂടിയാണ്. അപ്പൊ ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്, യുദ്ധം ചെയ്യുക എന്നുള്ളത്. അർജുനൻ ആ കൃത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോഴാണ് അർജുനന്റെ സ്വഭാവം എന്തായിട്ട് മാറുന്നത്, ആസുരിക സ്വഭാവത്തിലേക്ക് വരുന്നത്. അതായത് തന്റെ കർത്തവ്യം നിർവഹിക്കാതിരുന്നാലാണ് അർജുനൻ അവിടെ ആസുരിക സ്വഭാവം വരുന്നത്. അതല്ല, അർജുനൻ എന്താണ്, ദൈവിക ഗുണത്തോടെ പിറന്നവനാണ്. ധംഭൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോൾ ഈ ലോകത്ത് രണ്ട് സൃഷ്ടികളാണുള്ളത്, ഒന്ന് ആസുരികവും ഒന്ന് ദൈവികവും. അപ്പൊ ഇവിടെ ദൈവികത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു, ഇനി ആസുരങ്ങളായതിനെ കുറിച്ച് പറയാൻ പോകണം. അപ്പൊ രണ്ട് സൃഷ്ടികള്, ഒന്ന് ആസുരികമായിട്ടുള്ളതും ഒന്ന് ദൈവികമായിട്ടുള്ളതും. അപ്പൊ ഇവിടെ ദൈവികമായിട്ടുള്ള സൃഷ്ടിയെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ആസുരികമായതിനെ കുറിച്ച് ഭഗവാൻ വിവരിക്കാൻ പോകാണ്. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിനെ ദിവ്യമായ മനോഭാവം എന്ന് പറയാം. വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആസുര സ്വഭാവികൾ. ആസുര സ്വഭാവികൾ ഒരിക്കലും എന്തില്ല, വേദങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരല്ല. അവര് വേദപ്രമാണങ്ങളൊക്കെ മറികടന്ന് തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ് ആര്, ആസുരിക സ്വഭാവത്തിലുള്ളവര്. അതായത് ശാസ്ത്രങ്ങളെ അവഗണിക്കുന്നവരാണ് ആസുരിക സ്വഭാവികള്. ശാസ്ത്രങ്ങൾക്കനുസൃതമായി ജീവിക്കുന്നവരാണ് ആര്, ദൈവിക സ്വഭാവത്തിലുള്ളവര്. ഇനി ആസുരിക സ്വഭാവത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്. പ്രവൃത്തിയും ച നിവർത്തിയും ച ജനാനാദ്വിദുരാസുര നാശൗചം നാപി ചാചാരോ നാസത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ അവർക്ക് ചെയ്യേണ്ടത് എന്താണ് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്താണ് എന്നൊന്നും ആർക്കറിയില്ല, അസുര സ്വഭാവത്തിലുള്ളവർക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധി അല്ലെങ്കിൽ നല്ല പെരുമാറ്റം, സത്യസന്ധത ഇതൊന്നും ആർക്കുണ്ടാവില്ല, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. കാരണം അവർക്ക് ഒന്നും അറിയില്ല. കാരണം അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ച് അറിയില്ല, അത് അറിയണമെന്ന് അവർക്ക് ആഗ്രഹം ഇല്ലാത്തവരാണ്, തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ്, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് എന്തുണ്ടാവില്ല, സത്യസന്ധത ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, വിശുദ്ധി ഉണ്ടാവില്ല. ഇതൊന്നും ആർക്കുണ്ടാവില്ല, അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. പിന്നെ കുളി, പല്ലുതേപ്പ്, വസ്ത്രം മാറ്റൽ തുടങ്ങിയ പതിവായി ചെയ്ത് ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതത്രേ ബാഹ്യശുദ്ധി. അപ്പൊ ബാഹ്യശുദ്ധി നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ശരീരം വൃത്തിയാക്കുക, അത് നമ്മൾ ചെയ്യേണ്ടതാണ്. ആന്തരിക ശുദ്ധി എന്ന് പറയുന്നത് ഒരു വ്യക്തി എപ്പോഴും എന്ത് വേണം, ഭഗവാന്റെ തിരുനാമങ്ങൾ സ്മരിക്കുകയും ജപിക്കുകയും വേണം. ഈ രണ്ടു തരം ശുചിത്വത്തെയും ആസുര സ്വഭാവികൾ ഇഷ്ടപ്പെടുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല. ഇത് രണ്ടും ശുചിത്വം, ആഭ്യന്തരമായിട്ടുള്ള ആന്തരികമായ ശുചിത്വം, ബാഹ്യമായ ശുചിത്വം, ഇത് രണ്ടും പാലിക്കേണ്ടതാണ്. പക്ഷെ ഇത് രണ്ടും ആർക്കുണ്ടാവില്ല, ആസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകില്ല. അവർ അതിന് ഇഷ്ടപ്പെടുന്നുമില്ല, അവർ അതിനനുസരിക്കുന്നുമില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ എന്താ പറയണത്, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ്, അത് അടിസ്ഥാനരഹിതമാണ്, അതിന് നിയന്താവായിട്ടൊരു ഈശ്വരൻ ഉണ്ടെന്ന് പോലും ആര് വിശ്വസിക്കുന്നില്ല, ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അവര് പറയുന്നത് ലൈംഗിക അഭിലാഷം മാത്രമാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം, അതല്ലാതെ വേറൊന്നും ഇല്ല എന്നാണ് ആര് പറയുന്നത്, ആസുരിക സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. ആസുരിക സ്വഭാവികൾക്ക് പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായ അറിവ് ഇല്ലെന്ന് പറയാം. ഓരോരുത്തർക്കും തൻ്റെതായ ഒരു സിദ്ധാന്തമാണുള്ളത്. അവരുടെ ദൃഷ്ടിയിൽ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യങ്ങളെല്ലാം
മെച്ചപ്പെട്ടവ തന്നെ. ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളിൽ അവയ്ക്ക് വിശ്വാസമില്ല. അപ്പൊ ഇവർക്ക് എന്തിൽ വിശ്വാസമില്ല? ഈ ശാസ്ത്രങ്ങളിലോ ധർമ്മശാസ്ത്രങ്ങളിലോ ഒന്നും യാതൊരു വിശ്വാസവും ഇല്ലാത്തവരാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്വഭാവമാണുള്ളത്. എല്ലാവർക്കും ഓരോരുത്തർക്കും തൻ്റെതായ ഒരു സ്വഭാവ സിദ്ധാന്തമാണ് അവർക്ക് ഉണ്ടാകുന്നത്. അവർ ഈ പ്രപഞ്ച സൃഷ്ടിയെ കുറിച്ചുള്ള പൂർണ്ണമായിട്ട് അറിവില്ലാത്തത് കൊണ്ട് അവരെന്താ വിചാരിക്കുന്നത്? ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരായിട്ട് അല്ലെങ്കിൽ അസുരന്മാരായിട്ടുള്ള ഈ അല്പബുദ്ധികളായിട്ടുള്ള ഇവരെന്ത് ചെയ്യും? ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിലൊക്കെ ഇത്തരത്തിലുള്ളവരാണ് എന്ത് ചെയ്യുന്നത്? നാശകരമായ പ്രവർത്തികൾ, ലോകത്തിനെ പോലെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടാണ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള അസുര സ്വഭാവികൾ, അല്പബുദ്ധികളായിട്ടുള്ളവര്. ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായി കരുതുന്ന അണ്വായുധത്തെക്കുറിച്ച് ഈ ശ്ലോകം പരോക്ഷമായി പ്രവചിച്ചിരിക്കുകയാണ്. ഏതൊരവസരത്തിലും മഹായുദ്ധമുണ്ടാകാം, അണ്വായുധങ്ങൾ നാശം വിതയ്ക്കാം, അവ ലോക സംഹാരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നു. അപ്പൊ ലോകത്തിന്റെ സംഹാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? അണ്വായുധങ്ങൾ. ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് മനുഷ്യ സമൂഹം അത്തരം ആയുധങ്ങൾ കണ്ടുപിടിച്ചത് ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടിയല്ല തന്നെ. അപ്പൊ ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതല്ല നമ്മൾ എന്ത് ഇത്തരത്തിലുള്ള അണ്വായുധങ്ങളെല്ലാം തന്നെ. അപ്പൊ ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം എന്ത് ചെയ്യണത്? ഇത്തരത്തിലുള്ള ആയുധങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നത്. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാന്വിത മോഹാദ്ഗൃഹീത സത്ഗ്രാഹൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയും ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ട് ദമ്പം എന്ന് വെച്ചാൽ എന്താണ്? ദമ്പം എന്ന് വെച്ചാല് ഉള്ളിലൊന്ന് പുറത്ത് വേറെ കാണിക്കുക, ദമ്പം. അതുപോലെ തന്നെ ദുരഭിമാനം. പിന്നെ ഇതിലൊക്കെ മുഴുകിയിട്ട് വ്യാമോഹിതരായിട്ടുള്ള അസുരിക സ്വഭാവികളെ ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളിൽ ആസക്തരായിട്ട് എന്നും എന്ത് ചെയ്യും? വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരും. നമ്മൾ പറയുന്ന 4 യമനിയമങ്ങൾ ഇതൊക്കെ, അതായത് ധർമ്മത്തിന്റെ 4 തൂണുകൾ. ഈ പറഞ്ഞ പ്രവർത്തികളിലൊക്കെ ആരേർപ്പെട്ടു പോകും? ഈ പറഞ്ഞ ആസുരിക സ്വഭാവികള് ഏർപ്പെട്ടു, അവരതിലേക്ക് ആകൃഷ്ടരാകാണ് ചെയ്യുന്നത്. എങ്കിലും ലോകം ചില കൃത്രിമ ഉപായങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായൊരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുന്നു. നരകത്തിലേക്ക് വഴുതിയിറങ്ങുമ്പോഴും തങ്ങൾ മുന്നേറുകയാണെന്ന് അവർക്ക് കരുതും. അപ്പോ ഇവരുടെ ധാരണ എന്താണ്? ഇവരും മുന്നിലേക്ക് പോകാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഈ ലോകം കൃത്രിമ ഉപായങ്ങൾ കൊണ്ട് അവർക്ക് എന്ത് ചെയ്യണം? പൊള്ളയായിട്ട് ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കും ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ. അപ്പൊ ഇവരുടെ ധാരണ ഇവര് നരകത്തിലേക്കാണ് പോകുന്നതെങ്കിലും ഇവരുടെ ധാരണ എന്താണ്? ഇവര് മുന്നിലേക്കാണ് പോകുന്നത് എന്നാണ് ഇവര് കരുതുന്നത്. ചിന്താമാ പരിമേയം ച പ്രളയാന്താമുപാശ്രിതഃ കാമാപഭോഗ പരമ ഏതാ വിധിതി നിശ്ചിതഃ ആശാപാശതശതേർബന്ധ കാമക്രോധാപരായണഃ ഈഹന്തെ കാമഭോഗാർത്ഥം അന്യേയാനർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇവരുടെ വിചാരം എന്താണ്? മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഇന്ദ്രിയ സംതൃപ്തിയാണ് എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിത അവസാനം വരെ അവരെന്താണ്? അളവറ്റ വ്യാകുലതയോടുകൂടി കഴിഞ്ഞുകൂടേണ്ടി വരും. കാരണം അവർ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അവർ അളവറ്റ വ്യാകുലതയോട് കൂടിയിട്ടാണ് കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നത്. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അവരെന്ത് ചെയ്യേണ്ടി വരും? അന്യായമായിട്ടെങ്കിലും അവര് ധനം സമ്പാദിക്കേണ്ടതായിട്ടും
വരും. അപ്പൊ ഇവരെ വിചാരം എന്താണ്? എപ്പോഴും നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ആസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. അപ്പോൾ ആസുര സ്വഭാവി എന്താ ചെയ്യുന്നത്? ഭഗവാനിൽ വിശ്വാസമില്ല, പിന്നെ അതുപോലെ തന്നെ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ട് മാത്രം പാപകർമ്മങ്ങൾ ചെയ്യും. തന്റെ ഹൃദയത്തിനുള്ളിൽ ഒരു സാക്ഷി കുടിക്കൊള്ളുന്നുവെന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണ്. ഉപനിഷത്തിൽ പറയുന്നു, 2 പക്ഷികൾ ഒരു വൃക്ഷത്തിലുണ്ട്. ഒന്ന് ശാഖത്തോറും പറന്ന് കയ്പ് മധുരമുള്ള ഫലങ്ങൾ ഭുജിക്കുന്നു, മറ്റേതാണെങ്കിലോ സാക്ഷിയായിട്ട് നിലനിൽക്കും. അപ്പൊ നമ്മുടെ ഉള്ളില് പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട്. ആ ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയാണ് ആര്? പരമാത്മാവ്. പക്ഷെ അറിയുന്നില്ല, ആ ജീവാത്മാവ് അത് അറിയുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ളില് ഇരിക്കുന്ന ആ സാക്ഷിയായിട്ട് കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല, അറിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനെ 2 പക്ഷികളോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും ആര് സാക്ഷിയാണ്? അപ്പോ ഈ പരമാത്മാവ് സാക്ഷിയാണ്. ഇതമധ്യമയാ ലബ്ധം ഇമാം പ്രാപ്സ്യേ മനോരഥം ഇതമപി മേ ഭവിഷ്യതി പുനർധനം. അസൗ മയാ ഹതാ ശത്രുർഹന്യശേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിത്തോഹം ബലവാൻ സുഖി ആഠ്യോ ബീജനവാനസ്മി കോന്യോസ്തി സാദൃശ്യോ മയാ യക്ഷ്യതാസ്യാമി മോതിഷ ഇത്യജ്ഞാനാവിമോഹിതഃ. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എൻ്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുമുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിൻ്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടവാനും സമ്പന്നനുമാണ് ഞാൻ. കുലീനരായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്, എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ടും ആരാണുള്ളത്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോൾ അസുര സ്വഭാവം എന്താ വിചാരിക്കുന്നത്? എൻ്റെ കുറെ ധനമുണ്ട്, ഇനി എന്താണ്, എൻ്റെ പദ്ധതികൾ അനുസരിച്ച് ഇനിയും എനിക്ക് കുറെ ധനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എനിക്കിപ്പോൾ കുറെ ധനമുണ്ട്, ഇനി അത് ഭാവിയിൽ എൻ്റെ പദ്ധതികൾ അനുസരിച്ച് എന്താ സംഭവിക്കുക? അത് കൂടിക്കൂടി വരും. അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയും എനിക്ക് ശത്രുക്കൾ ഉണ്ടാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അവരെയും കൊല്ലും. എല്ലാറ്റിൻ്റെ ഉടമ ആരാണ്? ഞാൻ മാത്രമാണ്. ഞാൻ എന്തിനു വേണ്ടിയുള്ളതാണ്? സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാം തികഞ്ഞവനാണ് ഞാൻ, ബലവാനാണ് ഞാൻ, സന്തുഷ്ടനാണ് ഞാൻ, സമ്പന്നനാണ് ഞാൻ. കുറേ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ടും ആരാണുള്ളത്? ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. അപ്പൊ എല്ലാം ഞാൻ ചെയ്യുന്നു, എനിക്ക് വേണ്ടി ചെയ്യുന്നു, ഞാനാണ് ചെയ്യുന്നത് എല്ലാതും. അപ്പൊ ഇങ്ങനെ അജ്ഞാനം കൊണ്ട് ആര് മോഹിതരാവാണ്? ഒരു അസുര സ്വഭാവി. എല്ലാതും ഞാനാണ് ചെയ്യുന്നത്, ഭഗവാൻ ഇവിടെ യാതൊരു പങ്കുമില്ല എന്നാണ് ആര് പറയുന്നത്? അസുര സ്വഭാവി ചിന്തിക്കുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹചാല സമാവൃതഃ പ്രസക്തോ കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴും. അങ്ങനെ ലാസ്റ്റ് അവരെവിടെ നിന്ന് വീഴുന്നത്? നരകത്തിലാണ് ചെന്ന് വീഴുന്നത്. പലവിധത്തിലുള്ള ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിക്കൊണ്ട് നരകത്തിൽ ചെന്ന് വീഴും. അസുര പ്രകൃതിയുള്ള ഓരോ മനുഷ്യനും വിചാരിക്കും മറ്റുള്ളവരെയെല്ലാം ബലി കഴിച്ചും തനിക്ക് സുഖം ജീവിക്കാൻ കഴിയുമെന്ന്. തങ്ങൾ തന്നെയാണ് പരമേശ്വരനെന്ന് അസുരന്മാർ ചിന്തിക്കുന്നു. അത്തരം ഒരു ഉപദേഷ്ടാവ് അനുയായികളോട് പറയും, നീ എന്തിന് മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നു? നീ തന്നെ ഈശ്വരനല്ലേ, നിനക്കിഷ്ടം പോലെ ചെയ്യാം, ഈശ്വരനിൽ വിശ്വസിക്കേണ്ട, ഈശ്വരനെ മറന്നേക്കൂ, മരിച്ചുപോയി ഈശ്വരൻ എന്നിങ്ങനെ. അപ്പോൾ അസുര സ്വഭാവത്തിലുള്ള ഓരോ മനുഷ്യനും ചിന്തിക്കുന്ന എന്താണ്? തനിക്ക് എങ്ങനെയെങ്കിലും തനിക്ക് സുഖിക്കണം, മറ്റുള്ളവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും കഷ്ടപ്പാടുണ്ടായാലും വിരോധമില്ല, എനിക്ക് സുഖിക്കണം എന്നാണ് ആര് ചിന്തിക്കുന്നത്? അസുര സ്വഭാവി ചിന്തിക്കുന്നത്. പിന്നെ മാത്രമല്ല, തങ്ങൾ തന്നെയാണ് ആര്? ഈശ്വരനെന്നും അവർ ചിന്തിക്കുന്നു. അപ്പൊ
അങ്ങനത്തെ ഒരു ഉപദേഷ്ടാവും കൂടി ഉണ്ടെങ്കിലോ അവരിങ്ങനെ തന്നെ വിചാരിച്ചു കൊണ്ടിരിക്കും, കാരണം ഞാനാണ് ഈശ്വരൻ, അപ്പൊ എനിക്ക് എന്റെ ഇഷ്ടം പോലെ ചെയ്യാനായിട്ട് സാധിക്കും, വേറൊരു ഈശ്വരനെ വിശ്വസിക്കേണ്ട ആവശ്യം ഒന്നുമില്ല എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവർ ചിന്തിക്കുന്നത്. ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തെ സംബന്ധിച്ചാകട്ടെ യജ്ഞങ്ങളുടെ സാർത്ഥകതയെ അയാൾ നിരാകരിക്കും. തങ്ങൾക്ക് പ്രത്യേകമായൊരു യജ്ഞപ്രക്രിയ കണ്ടുപിടിക്കാമെന്നും ഉപരിലോകത്തെത്താൻ ഉപയുക്തമായൊരു യന്ത്രം കണ്ടുപിടിക്കാമെന്നും അസുര സ്വഭാവികൾ വിചാരിക്കുന്നു. ഇതിന് പറ്റിയ ഉദാഹരണം ആരാണ്? രാവണൻ. രാവണൻ എന്ത് ചെയ്തു? ആത്മീയ ലോകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രാവണൻ എന്തുണ്ടാക്കി? ലാഡർ ഉണ്ടാക്കാൻ പോയ ആളാണ് ആര്? രാവണൻ. അപ്പോൾ പറയുന്നത് തങ്ങൾക്ക് പ്രത്യേകമായൊരു യജ്ഞപ്രക്രിയ കണ്ടുപിടിക്കാനും ഉപരിലോകങ്ങൾക്ക് പോകാൻ ഒരു യന്ത്രം കണ്ടുപിടിക്കാനും ആര് വിചാരിക്കാണ്? ആസുര സ്വഭാവികൾ. കാരണം അവർക്ക് അസുര സ്വഭാവികളാണല്ലോ, അവർക്ക് എന്തില്ല? ജ്ഞാനമില്ല, അജ്ഞാനികളാണ് അവര്. അപ്പൊ അത്തരത്തിലാണ് അവരുടെ പ്രവർത്തികളും ചിന്തകളെല്ലാം വരുന്നത്. ആത്മസംഭാവിത സ്തബ്ധ ധനമാനാമതാനിതഃ യജന്തെ നാമ യജ്ഞേസ്തേ ദംഭേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അപ്പൊ ഇത്തരത്തില് ആസുരിക സ്വഭാവത്തിലുള്ളവര് അഹങ്കാരത്തോടെ അല്ലെങ്കിൽ എന്താണ് പറഞ്ഞത്, സ്വയം സംതൃപ്തരായിട്ട് സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായിട്ട് അഹങ്കാരത്തോടെ വൈദിക വിധികളൊന്നും അനുസരിക്കാതെ, നമ്മുടെ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ പേരിന് തന്നെ ചിലപ്പോൾ അവരെന്ത് ചെയ്യും? ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. തനിക്ക് വേണ്ടുന്ന വഴി താൻ ഉണ്ടാക്കണം, ഏവരും ആവശ്യം നടക്കേണ്ടതായ ഒരു മാർഗമില്ല തന്നെ എന്നാണ് അവർ കരുതുന്നത്. അപ്പൊ അവർ കരുതുന്നത് എന്താണ്? തനിക്ക് വേണ്ട വഴി താൻ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്, ഏവരും ആവശ്യം എല്ലാവർക്കും ആവശ്യം നടക്കേണ്ടതായിട്ടുള്ളൊരു മാർഗമില്ല, നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ട വഴി നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇവര് ചിന്തിക്കുന്നത്. എല്ലാതരം വൈദിക വിധികളോടുമുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു. അവിധിപൂർവകം എന്ന വാക്ക് അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് ഈ മനോഭാവം ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴാണ് അവിധിപൂർവകം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നത്? അജ്ഞാനം കൊണ്ട്, വ്യാമോഹം കൊണ്ട്. അങ്ങനത്തെ ആവുമ്പോഴാണ് നമ്മൾ എന്ത് ചിന്തിക്കുന്നത്? നമ്മുടേതായ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. എന്തിനു ചിന്തിക്കാത്തത്? വിധിപ്രകാരം നമ്മൾ ചെയ്യാതെ അവിധിപൂർവകം ചെയ്യുന്നത് അജ്ഞാനം കൊണ്ട് അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ ഫലമായിട്ടാണ് ഈ മനോഭാവം കാണുന്നത്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതഃ മാമാത്മാ പരദേഹേഷു പ്രതിഷ്യന്തോപി സൂയകഃ. ആസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവ്, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ അസുരന്മാരെന്താ ചെയ്യുന്നത്? മിഥ്യാഹങ്കാരം കൊണ്ട്, അതുപോലെ തന്നെ ബലം, ഗർവ്, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായിക്കൊണ്ട് അവരെന്ത് ചെയ്യാണ്? അവരുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി ചേർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കാണ് ആരിവിടെ? ആസുരിക സ്വഭാവത്തിലുള്ളവര്. ഈശ്വരന്റെ അധീശത്തെ സദാ എതിർക്കുന്ന ആസുര സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങൾ വിശ്വസിക്കില്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളിൽ ആർക്ക് വിശ്വാസമില്ല? ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് വിശ്വാസമില്ല. അവയെക്കുറിച്ച് പരമപുരുഷന്റെ സത്തയെക്കുറിച്ചും ഈർഷ്യാലുക്കളാണ് അവർ. തങ്ങളുടെ ദുരഭിമാനവും ശക്തിയും സമ്പാദിച്ചു കൂട്ടിയ ധനവുമാണ് ഇതിന് കാരണം. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനിൽ വിശ്വാസമില്ല, ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വാസമില്ല. അവയ്ക്ക് കുറിച്ചും ഭഗവാന്റെ സത്തയെക്കുറിച്ചുള്ള ഈർഷ്യാലുക്കളാണ് അവർ. അതിന് കാരണം എന്താണ്? അവരുടെ ദുരഭിമാനം, അതുപോലെ തന്നെ ശക്തി, പിന്നെ സമ്പാദിച്ചു കൂട്ടിയ ധനം. ഇതൊക്കെ ഉള്ളത് കൊണ്ട് അവര് എപ്പോഴും എങ്ങനെയാണ്? സദാ ഭഗവാന്റെ ആതിശത്തെ എതിർക്കുന്നവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. താനേഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസമശുഭാൻ ആസുരീഷേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളായി മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിതത്തിലെ സാഗരത്തിലെ ആസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈർഷ്യാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഈ ആസുര യോനികളിൽ തന്നെയാണ് ഭഗവാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നത്. ഭഗവാൻ ഇവരെ ഒരിക്കലും എവിടേക്ക് പോകുന്നില്ല, ഇവര് മറ്റുള്ള ലോകത്തിലേക്ക് പോകുന്നില്ല. ഇവരെവിടെ തന്നെ ഇരിക്കുകയാണ്?
ആസുര യോനികളിൽ തന്നെ, അപ്പൊ ആസുരികമായിട്ടുള്ള യോനികളിൽ തന്നെ ഇവർ മറ്റുള്ള ജീവജാലങ്ങളായിട്ട്, അതായത് 84 ലക്ഷം ജീവജാലങ്ങളിലെ ഇവരെപ്പോഴും ഏത് യോനി തന്നെ ജന്മമെടുക്കും? ആസുര യോനിയിൽ തന്നെയായിരിക്കും ഇവർ വീണ്ടും വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നത്. ഇവര് മനുഷ്യ അധമന്മാരാണ്. അപ്പൊ ഭൗതിക ജീവിതത്തില് അവരെപ്പോഴും ആസുര യോനിയിൽ തന്നെ വീണ്ടും വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരാണ്. വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടുമെന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായ ഒരു ശരീരം കൈക്കൊള്ളുന്നുവെന്നും ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നത്. ഈ ജീവികളെല്ലാം ആകസ്മികമായി ജനിക്കുന്നതല്ല, എല്ലാം ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. അപ്പൊ നമ്മള് വ്യക്തിഗത ജീവാത്മാക്കള് മരണത്തിന് ശേഷം എന്താവും? ഒരു മാതാവിന്റെ ഗർഭത്തിൽ പ്രവേശിക്കപ്പെടും. അവിടെ വെച്ചിട്ട് ഭഗവാന്റെ മേൽനോട്ടത്തില് പ്രത്യേകമായൊരു ശരീരം കൈക്കൊള്ളാണ് ചെയ്യുന്നതെന്ന് 3-ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ജീവികളൊന്നും എങ്ങനെയല്ല ആകസ്മികമായിട്ട് ജനിക്കുന്നതല്ല, എല്ലാം എങ്ങനെയാണ്? ഉത്കൃഷ്ട ശക്തിയുടെ, ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി, അതായത് ജീവാത്മാക്കളുടെ ക്രമീകരണങ്ങളാണ് ഈ പറഞ്ഞ എല്ലാ ജീവികളെല്ലാം തന്നെ. ആസുരി യോനി മാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തതോ യാന്ത്യാധമാം ഗതി. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ആസുര സ്വഭാവത്തില്, ആസുരിക സ്വഭാവത്തിലുള്ളവര് അനേകം തവണ ജന്മമെടുത്താലും അവർക്ക് ഒരിക്കലും എന്തില്ല? ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കില്ല. അവർക്ക് വീണ്ടും വീണ്ടും നീചങ്ങളായ തലത്തിലേക്ക് അവർ താഴ്ത്തപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനോ ഭഗവാന്റെ അടുത്തെത്താനോ ആർക്ക് സാധിക്കില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് സാധിക്കില്ല. അവര് എന്ത് സംഭവിക്കും? അവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോകാണ് ചെയ്യുന്നത്. ഭഗവാന് ആരോടും വിദ്വേഷമില്ല. അസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോ തലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണമാണ്. അപ്പൊ അത് ഭഗവാന്റെ കനിവായിട്ടാണ് പറയുന്നത്. ഭഗവാൻ ആരോടും എന്തില്ല? വിദ്വേഷമില്ല ശരിക്കും. അപ്പൊ ഇവരെ ജീവിതത്തിന്റെ അധോ തലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണമായിട്ടാണ് പറയുന്നത്. ചിലപ്പോൾ അദ്ദേഹം ആസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അസുരന്മാരെ നിഗ്രഹിക്കുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? നന്മയ്ക്ക് വേണ്ടിയാണ്. ഭഗവാനാൽ കൊല്ലപ്പെട്ടവന് മുക്തി നേടുമെന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഭഗവാനാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് എന്ത് നേടും? മുക്തി നേടാനായിട്ട് സാധിക്കും. തന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായ അസുര സ്വഭാവികളോട് അദ്ദേഹം കനിവ് കാണിച്ചു. അപ്പൊ ഭഗവാനാൽ കൊല്ലപ്പെട്ടവരാണ് ആരൊക്കെ? രാവണൻ, കംസൻ, ഹിരണ്യകശിപു, പിന്നെ ആരാണ്? പിന്നെ ഉണ്ടല്ലോ അല്ലെ ആരൊക്കെ അസുരന്മാര്? ഇവരൊക്കെ എങ്ങനെയാണ്? ശിശുപാലൻ, ഇവരൊക്കെ ഭഗവാന്റെ കനിവ് കൊണ്ട് ഭഗവാനാൽ കൊല്ലപ്പെട്ടവരാണ്. അപ്പൊ ഇവരോടൊക്കെ ഭഗവാൻ എന്താ ശരിക്കും കനിവാണ് കാണിക്കുന്നത്. കാരണം ഇവർക്കൊക്കെ ഭഗവാനാൽ കൊല്ലപ്പെട്ടതുകൊണ്ട് അവർക്ക് അപ്പം തന്നെ സാധിക്കും? മോക്ഷം നേടാനായിട്ട് സാധിച്ചവരാണ് അവരെല്ലാം. പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടല്. ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേ തത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യും? ഇതിനെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുന്നു. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങളാണ് ഇത്: കാമം, ക്രോധം, ലോഭം. ഇതിനെ ബുദ്ധിയുള്ളവർ ഉപേക്ഷിക്കും. കാരണം എന്താണ്? ഇത് ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ്. ഇത് കാമം, ക്രോധം, ലോഭം. ലോഭം എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആഗ്രഹം, അതാണ് ക്രോധം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 3ഉം നമ്മൾ ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? ഉപേക്ഷിക്കും. കാരണം ഇത് ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നവരാണ്. അസുര ജീവിതം എന്ന ആരംഭം എങ്ങനെയെന്ന് ഇവിടെ കുറിക്കുന്നു. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, കഴിയാതെ വരുമ്പോൾ ക്രോധവും ലോഭവും വർദ്ധിക്കും. അപ്പൊ അസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെയാണെന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും, കാമം ഉണ്ടാവുമ്പോൾ ആ കാമത്തിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. അത് കഴിയാതെ വരുമ്പോൾ നമുക്ക് അവിടെ എന്ത് വരും? ക്രോധവും വരും, ലോഭവും വർദ്ധിക്കും.
ഏതിർ വിമുക്ത കൗന്ദേയ തമോദോരസ്ത്രീഭിർനരഃ ആചാര്യത്യാത്മനാശ്രയ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ക്രമേണ പരമപദത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതിനെന്ത് വേണം? കാമക്രോധ ലോപം, ഈ 3 എണ്ണത്തിന് നമുക്ക് രക്ഷ പ്രാപിക്കണം. അങ്ങനെയാണെങ്കിലാണ് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന ആ കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്താനായിട്ട് സാധിക്കുന്നത്. ഒരാൾ കാമക്രോധ ലോപങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പൊ എത്രത്തോളം നമ്മൾ ആ കാമക്രോധ ലോപത്തിൽ നിന്ന് ഒഴിഞ്ഞോ അത്രത്തോളം നമ്മളെ ജീവിതം പരിശുദ്ധമായിരിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകൾ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. പിന്നെ നമുക്ക് എന്ത് സാധിക്കും? ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകൾ അനുസരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനും സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് സുനിശ്ചിതം വിജയം തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ എന്ത് വേണം? ആധ്യാത്മികതയിലേക്ക് ഉയരണമെങ്കിൽ കൃഷ്ണാവബോധത്തിൽ എത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ നമ്മൾ ആ മനുഷ്യ ജീവിതത്തെ ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് ആധ്യാത്മികമായിട്ട് ഉന്നതി ഉണ്ടാകും. അങ്ങനെ ഉന്നതി ഉണ്ടാകുമ്പോൾ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് എത്താൻ സാധിക്കും. കൃഷ്ണാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാലോ വിജയം സുനിശ്ചിതമായിരിക്കുകയും ചെയ്യും. കാമം, ക്രോധം, ലോപം, ഇതാണ് എന്ത്? നരകത്തിന്റെ 3 കവാടങ്ങൾ. യാ ശാസ്ത്ര വിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാസിധിമവാപ്നോതി നാസുഖം ന പരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായി വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള ഈ വചനങ്ങൾ ഇതിനെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കുക. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത ഉണ്ടാവില്ല, പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സുഖം പോലും നേടാൻ സാധിക്കില്ല. കാരണം ശാസ്ത്രങ്ങളെ പരിഗണിക്കാതെ, ശാസ്ത്രങ്ങൾ കണക്കിലെടുക്കാതെ ജീവിക്കുകയാണെങ്കിൽ തന്നിഷ്ടം പോലെ ജീവിക്കുന്നവർക്ക് ഒരിക്കലും പരിപൂർണത നേടാനോ ഫലപ്രാപ്തി, ലക്ഷ്യപ്രാപ്തി നേടാനോ സാധിക്കില്ല. ജീവിത പവിത്രീകരണമാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശം. നിയമനിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധ്യമല്ല. യഥാർത്ഥ സുഖമെന്നത് അയാൾക്ക് അപ്രാപ്യമാണ്. അപ്പൊ ജീവിതത്തിന്റെ പവിത്രീകരണം, അതാണ് എന്ത്? നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ ഈ നിയമനിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഈ നിയമനിബന്ധനകൾ ലംഘിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സ്വയം ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കില്ല. ആ യഥാർത്ഥ സുഖം എന്ന് പറയുന്നത് അവിടെ അയാൾക്ക് അപ്പം എന്താവും? അപ്രാപ്യവും. അപ്പൊ നമ്മൾ എന്ത് വേണം? നിയമനിബന്ധനകളെ ലംഘിക്കാതെ നമ്മൾ ജീവിക്കണം. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ശുദ്ധീകരണം ഉണ്ടാവാൻ, നമ്മൾ പരിശുദ്ധരായി മാറുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതൗ ജ്ഞാത്വോ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുക. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുകയാണെങ്കിൽ തന്മൂലം നമുക്ക് എന്ത് സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുകയാണെങ്കിലോ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ എല്ലാ തരം വീഴ്ചകൾക്കും കാരണം. അപ്പൊ മനുഷ്യ സമൂഹത്തിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ഈ ശാസ്ത്രങ്ങളോട്, പ്രമാണങ്ങളോടുള്ള നമ്മുടെ വെറുപ്പ്.
മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ഭഗവാന്റെ മായാശക്തി നമ്മൾ എന്ത് ചെയ്യുന്നത്? നമുക്ക് ക്ലേശങ്ങൾ തരുന്നതും സദാ നമ്മൾ ദുഃഖിച്ചു പോരുന്നതും എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ ഭഗവാനോട് അപരാധം ചെയ്യുന്നത് കൊണ്ടാണ്. ശരിക്കും ഉചിതനും ഒരു വിശ്വാസിനുമായ ഒരു ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ഒരാൾക്ക് സമുത്കൃഷ്ടമായ പദത്തിലേക്ക് ഉയരാനായിട്ട് കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നമ്മളൊരു ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ, വഴികാട്ടിയായിട്ട് നമുക്കൊരു വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും? ആ ഉത്കൃഷ്ട പദവിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതോടെ നമുക്ക് ജീവിതത്തിന്റെ വിജയം കൈവരിക്കാനും സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? നമ്മള് ഭഗവാനെ കുറിച്ച് ശാസ്ത്രം തരുന്ന അറിവ്, ഭഗവാനെ കുറിച്ച് അറിവ് നൽകുന്ന പ്രമാണങ്ങൾ, അതിനോടുള്ള വെറുപ്പാണ് നമ്മുടെ എല്ലാ വീഴ്ചയ്ക്കും കാരണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളിലുള്ള അറിവ് നമുക്ക് കരസ്ഥമാക്കണം. അതിന് നമ്മൾ എന്ത് വേണം? ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഒരു ഗുരുവിലൂടെ വഴികാട്ടിയാകുന്ന ആ ഗുരുവിൽ നിന്ന് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഇത്തരത്തില് ജ്ഞാനം നേടാനും സാധിക്കും. അതോടെ നമുക്ക് ആ ഉത്കൃഷ്ട പദവിയിലേക്ക് ഉയരാനും സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്ക് എത്തിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ